ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഇഫ്താർ വ്ളോഗാണ്. ഒരു ദിവസത്തെ ഇഫ്താറിൻ്റെ വിശേഷങ്ങളും, അതുപോലെ അന്ന് ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, ആ ഒരു കുറച്ച് വിശേഷങ്ങളും, പിന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളി ഡിഷ് ചിക്കൻ ഡൈനാമൈറ്റ് ഫ്ലവർ പോട്ടിൻ്റെ റെസിപ്പി കൂടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളുടെ വില്ലയിലുള്ള കറിവേപ്പിലയുടെ മരമാണിത്. ഞാനിവിടെ ഒമാനിൽ വന്ന ഫസ്റ്റ് ഇയർ നട്ടതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 12 വർഷമായി ഞാൻ ഇതിൽ ഇത് തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുണ്ട്. നാട്ടിലുള്ള ഒരാൾ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ പ്രത്യേകിച്ചിട്ടെടുത്തത്. ഇപ്പോൾ ഒമാനിൽ 3-4 ദിവസങ്ങളായി നല്ല കാറ്റും അതുപോലെ ഇടിയും മിന്നലും മഴയൊക്കെ, മഴ കുറച്ച് സമയമാണ് ഉണ്ടാകുന്നുള്ളെങ്കിലും നല്ല ക്ലൈമറ്റാണ്. ഇപ്പോൾ വൈകുന്നേരമാകുമ്പോൾ നാട്ടിലുള്ളതുപോലെ തന്നെ നല്ല കാറ്റും ഇടിയും മിന്നലും ഒക്കെയാണ്. എൻ്റെ കിച്ചണിലുള്ള ഡോറ് തുറന്നാൽ കാണുന്ന കാഴ്ചയാണിത്. പുരസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിളികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ആദ്യം മുമ്പുള്ള വ്ലോഗിൽ ഞാൻ ഇട്ടിരുന്നു കിളികൾ ഫ്രണ്ട് സൈഡിലായിരുന്നു ഉള്ളത്. അപ്പം ഇപ്പം നല്ല ചൂടായതുകൊണ്ട് കിളികൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പിലയുടെ താഴെ കൊണ്ടുവച്ചതാണ്. ഇതിൻ്റെ കൂടെ ഇപ്പോൾ നല്ല കാറ്റും നല്ല തണലും ഉണ്ട്. അവരും നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ നല്ല ബഹളമാണ്. അല്ലാത്ത സമയത്ത് ചൂടുകൊണ്ട് അവരിങ്ങനെ താഴെ ഇങ്ങനെ എല്ലാം കൂടി അതിൻ്റെ ഉള്ളിലുള്ള പോട്ടിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ ഉണ്ടാക്കിയെടുത്തത് കേക്ക് ബേസാണ്. കേക്ക് ഉച്ചക്ക് തന്നെ ഐസിങ് ചെയ്യുന്നൊന്നുമില്ല. നോമ്പ് തുറന്നതിന് ശേഷം ഐസിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഉണ്ടാക്കി. പിന്നെ നല്ല മടിയായിരിക്കും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുള്ളത് ബട്ടർ സ്കോച്ച് കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്ത ബേസാണിത്, വനില കേക്ക് ബേസ്. ഇതിൻ്റെ മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ടും എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിരുന്നു. അപ്പോൾ ഇനിയും ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കാണാം. അതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ ഞാൻ ഇന്നത്തെ രാത്രിയുള്ള ഫുഡ് ഉണ്ടാക്കിയത് ബിരിയാണിയാണ്. ബസ്മതി റൈസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ ഉള്ളതിനേക്കാൾ മുമ്പേ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഒന്നാമത് നമ്മൾ റെസിപ്പി വീഡിയോ എടുക്കണം എനിക്ക്. അപ്പോൾ സാധാരണ ഉള്ളതിലും സാധാരണ ഒരു ഡിഷ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ 1 മണിക്കൂറാണെങ്കിൽ വീഡിയോ എടുക്കുന്ന ദിവസം 2-2.5 മണിക്കൂർ വേണ്ടിവരും. അപ്പോൾ ഇന്ന് നിസ്കരിച്ചപാട് 2 മണിക്ക് ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്നാക്സിൻ്റെ പണിയിലേക്ക് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തില്ല. ഒരുപാട് തവണ ബീഫ് ബിരിയാണിയും അതുപോലെ ഫിഷും ചിക്കൻ ബിരിയാണിയുടെയൊക്കെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാം. അപ്പോൾ ഞാൻ ബിരിയാണി ദമ്മിട്ടിട്ട് വരുമ്പോഴേക്കും ഇതാ എൻ്റെ മോള് ക്ലീനിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്ലീനിങ്ങൊക്കെ മക്കളാണ്. അപ്പോൾ എനിക്ക് കിച്ചണിലുള്ള ഫുഡിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അത് അവർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല ഹെൽപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഉണ്ടാക്കുന്ന ഐറ്റം ചിക്കൻ ഡൈനാമൈറ്റ് ഫ്ലവർ പോട്ടാണ്, ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 400 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകിയിട്ട് നമ്മൾ നന്നായിട്ട് ഇതിലുള്ള വെള്ളം കളയണം, ടിഷ്യൂ കൊണ്ട് ഒപ്പിയെടുക്കണം. അപ്പോൾ ഒരു വലിയൊരു മുട്ട ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയ സോസ്, 1 ടീസ്പൂൺ ചില്ലി പൗഡർ, അതുപോലെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ ഒറിഗാനോ, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇത് നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ ഡൈനാമൈറ്റ് 2 തരത്തിലുണ്ടാക്കാം. ഞാനിവിടെ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. 2 മെത്തേഡുണ്ട്. അതായത് പിന്നെ കോൺഫ്ലോർ ഡയറക്റ്റ് ചേർത്തിട്ടുള്ളതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത് 3 ടീസ്പൂൺ മൈദയാണ്.
പിന്നെ ചേർക്കേണ്ടത് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവറും മൈദയും കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യാം. പിന്നെ വീണ്ടും ഒരുപാട് വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒരുപാട് സമയം വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ ലേറ്റ് ആക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അങ്ങ് ക്രിസ്പി ആവണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഈ ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതായത് ഈസിയാണ് മൈദയും കോൺഫ്ലവറും കൂടി ഇതിലേക്ക് ഡയറക്റ്റ് ചേർത്തിട്ട്. അല്ലാത്ത രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ മൈദയും കോൺഫ്ലവറും കൂടി വേറൊരു പ്ലേറ്റിലിട്ട് അതുപോലെ തന്നെ മുട്ടയും സെപ്പറേറ്റ് വെച്ച് ആ മൈദ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് എഗ്ഗിൽ ഡിപ്പ് ചെയ്ത് എന്നിട്ട് വീണ്ടും മൈദ മിക്സിലേക്ക് മിക്സ് ഓരോന്നോരോന്നായിട്ട് അതായത് ചിക്കൻ്റെ ഓരോ പീസും എടുത്ത് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇതാകുമ്പോൾ കോൺഫ്ലവറും മൈദയും ഡയറക്റ്റ് എല്ലാ പീസിലേക്കും നമ്മൾ ഒന്നിച്ച് മിക്സാക്കിയതാണല്ലോ. മറ്റേത് രണ്ടാമത് പറഞ്ഞ രീതി എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം ഓരോന്നോരോന്നെടുത്ത് നമ്മൾ ഇങ്ങനെ ഡിപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാണ് ഈസി മെത്തേഡ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യാൻ നോക്കുമ്പോൾ മാത്രം കോൺഫ്ലവറും അതുപോലെ മൈദയും ചേർക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്യാം. ഇത് ഇങ്ങനെ തന്നെ അപ്പാടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളത് കണ്ട ഉടനെ എടുത്ത് കഴിക്കും. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ കഴിക്കാൻ. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു സ്റ്റാർട്ടറാണ്. ഞാനിപ്പോൾ ഇത് വെച്ചിട്ടാണ് ഫില്ലിംഗ് റെഡിയാക്കുന്നത്. ഇതിങ്ങനെ തന്നെ നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ സെർവ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഭാഗം ഫ്രൈ ആയി വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ഭാഗവും ഫ്രൈ കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. ആദ്യം കുറച്ച് ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് ഫ്ലെയിം കുറച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇതിപ്പോൾ ഞാനിവിടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ മൈദ മാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് എന്നിട്ട് കുഴച്ചെടുത്തതാണ്. 2 കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുഴച്ച് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കുഴച്ച് വെക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സോസ് ഉണ്ടാക്കിയെടുക്കാം. അതായത് 3 ടേബിൾ സ്പൂൺ മയണൈസ് എടുക്കുക. മയണൈസും കെച്ചപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടം കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. നിങ്ങളെ കയ്യിൽ ശ്രീരാജ സോസ് കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ചേർക്കേണ്ടത് 1/2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. പിന്നെ ഞാൻ ചെറിയൊരു പീസ് കാബേജ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ ലെറ്റ്യൂസും 1/2 കപ്പോളം ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ലെറ്റ്യൂസ് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ചിക്കൻ്റെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ മോനെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചപ്പോൾ ഒരുപാട് കഴിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിത്ര കുറവ് കാണുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 പിഞ്ച് ഒറിഗാനോ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിൽ കുറച്ച് സോൾട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കാബേജും ക്യാരറ്റും ഒക്കെ ആഡ് ചെയ്തല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സോൾട്ട് ആഡ് ചെയ്തത്. ഈ ഒരു ടൈമിൽ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഫില്ലിംഗ് അവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതിൻ്റെ ഡോ ഒന്ന് പരത്തിയെടുക്കാം. വലിയ ബോളാക്കിയിട്ടാണ് ഞാൻ പരത്തുന്നത്. എന്നിട്ട് ടോപ്പ് കൊണ്ട് കട്ട് ചെയ്യുന്നതാണ്. ഓരോന്നോരോന്നായിട്ട് ചെറിയ ചെറിയ പൂരി പോലെ പരത്താൻ ഒരുപാട് ടൈം വേണം. അപ്പോൾ അതിലും നല്ലത് ഇതുപോലെ വലിയൊരു ബോളാക്കിയിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്യുന്നതാണ്. എന്തിൻ്റെയെങ്കിലും ലിഡ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടിട്ട് ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ് വേണം. അപ്പോൾ ഓരോ പൂരിയുടെ നടുവിൽ ഇതുപോലെ വെച്ചിട്ട് ഗ്ലാസിൻ്റെ മേലെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കൈകൊണ്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. സ്റ്റിക്ക് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് നമ്മൾ മാവ് ഇതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഓയിലേക്ക് ഇടുമ്പോൾ അത് പോട്ട് പോലെ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഒരു ഫ്ലവർ പോട്ട് പോലെ ഫ്രൈ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സ്റ്റിക്ക് ചെയ്യുക. അല്ലാതെ നമ്മൾ അധികം സ്റ്റിക്ക് ചെയ്യാതെ ഗ്ലാസ് അങ്ങ് ചൂടായ ഓയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്ലാസ് അതിൽ നിന്നങ്ങ് ഊരി വരും. അപ്പം നമുക്ക് ഫില്ലിംഗ് വെക്കുമ്പോൾ റെഡി ആവണമെന്നില്ല. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഗ്ലാസ് ചൂടാവും, ചൂടുണ്ടാവും. അപ്പോൾ പിടിക്കുമ്പോൾ ഇതുപോലെ ടിഷ്യൂ കൊണ്ട് പിടിക്കുക. ഗ്ലാസ് പെട്ടെന്ന് അങ്ങ് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഫ്രൈ ആയി വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് പിടിച്ചാൽ മതി. പിന്നെ ഫ്രൈ ആയി ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഗ്ലാസ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ടൈം ഫ്രൈ ആക്കണമെന്നൊന്നുമില്ല. പൂരി പോലെ തന്നെ, പൂരിക്ക് എത്ര മിനിറ്റാണോ കുക്കാവാൻ വേണ്ടത് ആ ഒരു ടൈം തന്നെ ഇതിനും വേണ്ടു. അതിനുശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള ഇതുകൂടി ഇതുപോലെ ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ രണ്ടോ മൂന്നോ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെന്ന് പെട്ടെന്ന് കഴിയും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നിച്ച് രണ്ടും മൂന്നിൻ്റെയും ഗ്ലാസ്സിൻ്റെ മേലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഫ്ലവർ പോട്ടും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ലെറ്റ്യൂസിൻ്റെ ലീവ്സ് കയ്യിലുണ്ടെങ്കിൽ അതിൽ സെർവ് ചെയ്ത് വെച്ചാൽ മതി. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാം നമുക്ക് ഫിൽ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല ടേസ്റ്റിലുള്ള ഫ്ലവർ പോട്ട്, ചിക്കൻ ഡൈനാമൈറ്റ് ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഇതൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഏകദേശം അരി വാങ്ങിക്കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നോമ്പ് ഉറക്കാൻ ടൈമായി കഴിഞ്ഞാൽ എല്ലാവരെയും ഞാൻ കിച്ചണിലേക്ക് കയറ്റും. ഇപ്പോൾ ഇതാ എൻ്റെ മോന് ഇവിടുന്ന് മുട്ടയുടെ തോലൊക്കെ പൊളിക്കുന്നുണ്ട്. ഇതെല്ലാം മക്കൾ കൊണ്ടുവച്ചതാണ്. ജ്യൂസ് അടിക്കലും അതുപോലെ ഫ്രൂട്ട്സ് കട്ടിയിലൊക്കെ ഇപ്പോൾ കുട്ടികളാണ്. അപ്പോൾ എല്ലാം സെർവിങ് എല്ലാം അവരെ തന്നെ ചെയ്തോളും. ഞാൻ ജസ്റ്റ് കിച്ചണിൽ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ബിരിയാണിയൊക്കെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തറാവി നിസ്കാരത്തിന് ശേഷമാണ് കഴിക്കുക. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇവിടെ കൊണ്ടുവച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇഫ്താറിൻ്റെ വിശേഷങ്ങൾ. തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് കേക്കിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ ഇട്ടത് കൊണ്ട് പിന്നെ ഞാൻ കംപ്ലീറ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്ത വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇതൊരു കസ്റ്റമൈസ്ഡ് ബട്ടർ സ്കോച്ച് കേക്കാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഇഫ്താർ ഡേ ഉള്ള വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, താങ്ക് യു.